മോക്ഷലാഭേ. നമോ ദേവദാമോദരാനന്ദ വിഷ്ണു പ്രസീദ പ്രഭോ ദുഃഖജലധിമഗ്നം കൃപാദൃഷ്ടിവൃഷ്ട്യാദിദിനം വദാനോ ഗൃഹാണേശ മാമജ്ഞമിഥ്യാക്ഷിദൃശ്യ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. കുബേരാത്മജൗ ബദ്ധമുഖ്യൈവ യദ്ദത് ത്വയാ മോചിതൗ ഭക്തിഭജൗ കൃതൗ ച തഥാ പ്രേമ ഭക്തിം സ്വകാമേ പ്രയച്ഛ. നമോക്ഷേ ഗ്രഹോ മേ ദാമോദരേഹ. നമസ്തേ സ്തുതാംനേ സ്ഫുരദീപ്തിധാംനേ ധാംനേ. നമോ രാധികായൈ ത്വദീയാ പ്രിയായൈ. നമോ അനന്തലീലായ ദേവായ തുഭ്യം. നമോ രാധികായൈ ത്വദീയാ പ്രിയായൈ. നമോ അനന്തലീലായ ദേവായ തുഭ്യം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നന്നായിട്ട് ചൊല്ലും മാതാജി. എല്ലാവർക്കും ദാമോദര ഭഗവാന്റെ അനുഗ്രഹം വാരിക്കോരി കിട്ടട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അപ്പൊ മാതാജി പങ്കജാക്ഷി മാതാജി ആരതി ചെയ്യുന്നുണ്ട്. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ശരിക്കും ആദ്യം കാണിക്കാൻ പറ്റില്ല മാതാജി, അതാ പറ്റിയത്. എനിക്ക് നെറ്റ് പോയി. ഞാൻ കേട്ടതുമില്ല, ഇതും കേട്ടില്ല, പാട്ടും കേട്ടില്ല, നെറ്റ് പോയി. നന്നായിട്ട് ഭാരതി മാതാജി നന്നായിട്ട് ചൊല്ലിയായിരുന്നു. നന്നായി ചൊല്ലി. ഞാൻ ഇടയ്ക്കൊക്കെ കേട്ടോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നന്നായിരുന്നു. രാഗത്തിൽ തന്നെ ചൊല്ലാൻ മാതാജിക്ക് പറ്റി. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് നമുക്ക് ഇനി നമ്മള് ഒരാള് സംസാരിക്കുമ്പോ ബാക്കിയുള്ളവരെല്ലാം ഒന്നി മ്യൂട്ട് ചെയ്യണം, അല്ലെങ്കിൽ മിണ്ടാതിരിക്കണം. അപ്പം ഇന്നലെ ഞാന് റെക്കോർഡ് കേട്ട് നോക്കിയപ്പം പറയുന്നതൊന്നും ക്ലിയർ ആകുന്നില്ല. എന്ന് വെച്ചാൽ എല്ലാവരും കൂടെ സംസാരിക്കുമ്പോഴേ ആർക്കും കേൾക്കാൻ പറ്റാതെ വരും. ചിലർക്ക് എല്ലാം അറിയായിരിക്കും, ചിലര് മനസ്സിലാക്കി വരുന്നേ ഉള്ളായിരിക്കും. അങ്ങനെ അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, മ്യൂട്ട് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കാതിരുന്നാൽ മതി. അൺമ്യൂട്ട് ചെയ്തിരുന്നാലും കുഴപ്പമില്ല, പക്ഷെ സംസാരിക്കാതിരുന്നാൽ മതി. അത് മറ്റേ ക്ലാസ്സിലും അങ്ങനെ തന്നെയാണ്. എല്ലാരും അല്ല അങ്ങനെ അൺമ്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ മ്യൂട്ട് ചെയ്യും, അവർ അൺമ്യൂട്ട് ചെയ്തൊരു ഇതായിട്ട്. അതെ, കേട്ട് നോക്കി ഞാൻ ഇന്നത്തെ റെക്കോർഡ്. അപ്പൊ അതൊട്ടും ക്ലിയർ ആകുന്നില്ലായിരുന്നു. നമ്മുടെ ലെവൽ 4 ക്ലാസ് ഒക്കെ എന്ത് നല്ലതാ. അപ്പൊ എല്ലാവരും പിന്നെ മ്യൂട്ട് ചെയ്ത് വെച്ചോളൂ. ആവശ്യമുള്ളപ്പോഴും അൺമ്യൂട്ട് ചെയ്ത് സംസാരിക്കുക. അതുപോലെ തന്നെ ഒരാള് സംസാരിച്ച് തുടങ്ങിയ മറ്റുള്ളവര് മിണ്ടാതിരിക്കുകയോ മ്യൂട്ട് ചെയ്തോ വെക്കുക. അപ്പൊ ആരെങ്കിലും ഒരാൾ ആദ്യം തുടങ്ങിയവര് മ്യൂട്ട് ചെയ്യുകയോ സംസാരിക്കാതിരിക്കുകയോ ചെയ്യുക. അപ്പൊ നമുക്ക് എല്ലാവർക്കും അപ്പൊ ഇതിന്റെ ക്ലാസ്സിന്റെ ഫലം കിട്ടണ്ടേ. അപ്പൊ അങ്ങനെ കിട്ടണമെങ്കിൽ എല്ലാവരും ഇതേപോലെ സഹകരിച്ചു പോകണം. ഒരാൾ ഒരു സമയം സംസാരിക്കുക. ഇപ്പൊ ഞാൻ സംസാരിക്കുമ്പോൾ ബാക്കി നിങ്ങളെല്ലാവരും മ്യൂട്ട് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ നിങ്ങളിൽ ഒരാൾ സംസാരിക്കുമ്പോൾ സംസാരിച്ച് തുടങ്ങിയ ആള് സംസാരിക്കട്ടെ, അത് കഴിഞ്ഞ് അടുത്ത ആളിന് സംസാരിക്കാം. മറ്റാർക്കും ഒന്നും കേൾക്കാൻ പറ്റാതെ ഒരവസ്ഥയിലോട്ട് പോകുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് ഒഴിവാക്കണം. ഹരേ കൃഷ്ണ.
നാളെ മുതൽ നമുക്ക് 7:40 ഈ അഷ്ടകം ദാമോദര അഷ്ടകം ചൊല്ലിത്തുടങ്ങാം. അപ്പൊ 7:50 കഴിയും. ആരതിയും കഴിയും, ചൊല്ലിയും കഴിയും. ഇന്നിപ്പോ 7 മിനിറ്റ് ബാക്കിയുണ്ട്. അപ്പൊ നമുക്ക് ധ്യാന ശ്ലോകം ചൊല്ലാം. അപ്പോഴത്തേക്ക് സമയമാകും. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയെ. തത്രാസു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സകഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സകഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്നിധി നാമിനെ. നമാചാര്യപാദായ നിധായകപ്രദായിനെ ഗൗരഗദാധാമദായ നഗരഗ്രാമതാരിണെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. മദേകബന്ധോ മത്സംഗിം മദ്ഗുരോ മന്മഹാധന മന്നിഷ്ഠാരകമദ്ഭാഗ്യ മദാനന്ദ നമസ്തുതേ. കൃഷ്ണ. ഇനി 3 മിനിറ്റ് ഉണ്ട്. ആർക്കെങ്കിലും ഒരു ചെറിയ ശ്ലോകം ചൊല്ലണമെങ്കിൽ ചൊല്ലാം. ഹരേ കൃഷ്ണ. കീർത്തനം ഏതെങ്കിലും ഒരു കീർത്തനം ചൊല്ലണമെങ്കിൽ ചൊല്ലാം. 3 മിനിറ്റ്. ചൊല്ലുന്ന ആരെങ്കിലും? ഹരേ കൃഷ്ണ. ഏതെങ്കിലും ഒരു രാധാ മാധവ പാടുവാരെങ്കിലും അറിയായിരിക്കുമല്ലോ. ഗിരിജാമുരളി മാതാജിക്ക് അറിയില്ലേ? മാതാജി, എനിക്ക് രാധാമാധവ് അറിയില്ല. ഞാൻ വേറെ ഏതെങ്കിലും ഒന്ന് ചെല്ലാണെങ്കിൽ ഒന്ന് ചെറിയ ഒരു കീർത്തനം ചൊല്ലു മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം ഹരേ കൃഷ്ണ.
കണ്ണനാമുണ്ണീതൻ കാരുണ്യത്താൽ കണ്ണൻ കഥകളെ ചൊല്ലിടുന്നേൻ. മണ്ണിനും വിണ്ണിനും നാഥനായോൻ കണ്ണിനും കണ്ണായോരുണ്ണിയല്ലോ. അമ്പാടിക്കോമന പൈതലാണേ അമ്മ യശോദതൻ പുണ്യമാണേ. നന്ദസൂതനാണേ ഗോപനാണേ കോക്കളെ മേയ്ക്കും കുറുമ്പനാണേ. വെണ്ണപ്പാൽ കട്ടുണ്ണും കള്ളനാണേ വിണ്ണിനെ തോൽപ്പിക്കും വർണ്ണനാണേ. മണ്ണുണ്ണും മായാ മനുഷ്യനാണേ വിണ്ണോർക്കും നാഥനാമുണ്ണിയാണേ. കണ്ണനാമുണ്ണിതൻ കാരുണ്യത്താൽ കണ്ണൻ കഥകളെ ചൊല്ലിടുന്നേൻ. അമ്മ തൻ ചേലയിൽ തൂങ്ങിടുന്നേൻ വെണ്ണയ്ക്കായി വാശി പിടിച്ചിടുന്നോൻ. ഗോപികൾ ചേല കവർന്നിടുന്നോൻ ചോരനെന്നേവരും ചൊല്ലിടുന്നോൻ. വൃന്ദാവനത്തിന്റെ ചന്തമാണേ വന്ദിത പാദനം ബ്രഹ്മമാണേ. ഭക്തജനത്തിന്റെ തോഴനാണേ മുക്തി കൊടുക്കും മുകുന്ദനാണേ. ഗോപീജനത്തിന്റെ ജീവനാണേ ആപത്തിൽ കാക്കും വിരുദ്ധനാണേ. രാധാഹൃദയ വിഹാരിയാണേ മാധവനാത്മസ്വരൂപനാണേ. വേണുവൂതും ചെറുബാലനാണേ സൂരജാതീര നിവാസിയാണേ. ശിഷ്ടജനങ്ങൾക്കൊരിഷ്ടനാണേ ദുഷ്ടജനത്തെ ഹരിപ്പോനാണേ. കണ്ണൻ കഥകളെ കേട്ടിടണം ഉണ്ണിയെ കാണാൻ തുടിച്ചിടണം. ഓർത്താലെ ആർത്തികൾ തീർത്തിടുന്ന ആർത്തി വിനാശകൻ കാത്തിടട്ടെ. കണ്ണനാമുണ്ണി തൻ കാരുണ്യത്താൽ കണ്ണൻ കഥകളെ ചൊല്ലിടുന്നേൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്കപ്പം തുടങ്ങാം ക്ലാസ്. നമ്മൾ ഇന്നലെ നരസിംഹാവതാരത്തിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ? അപ്പൊ നരസിംഹാവതാരത്തെ കുറിച്ച് നമുക്കറിയാം. അപ്പൊ അതിൽ നമ്മൾ എന്ത് കാര്യങ്ങളാണ്, പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത് അല്ലെ? അപ്പൊ നരസിംഹം എന്ന് പറയുന്നത് ഏറ്റവും ഒരു ഭീതി ഉളവാക്കുന്ന ഒരു രൂപമായിട്ടാണ് ഭഗവാൻ അവതരിച്ചത് അല്ലെ? ഭീതി ഉളവാക്കുന്ന രൂപം. അപ്പൊ അതില് നമ്മൾ എവിടെന്നാ? തൂണിൽ നിന്നാണ് അല്ലെ? അപ്പൊ ഹിരണ്യകശിപു ചോദിക്കുന്നുണ്ട്, നിന്റെ ഭഗവാൻ എവിടെയാണ്, നിന്റെ വിഷ്ണു എവിടെയാണ്? അപ്പൊ എല്ലായിടത്തും നോക്കുന്നു, എന്നിട്ട് ചോദിക്കുന്നു, ഈ തൂണിലുണ്ടോ നിന്റെ ഭഗവാൻ വിഷ്ണു? അപ്പൊ ഭഗവാൻ എന്താണ്? തൂണിലെ ഭഗവാനെ ആര് കാണുന്നുണ്ട്? പ്രഹ്ലാദൻ കാണുന്നുണ്ട് അല്ലെ? അപ്പൊ പ്രഹ്ലാദൻ പറഞ്ഞു ആ തൂണിലുണ്ട്. അപ്പൊ എന്താണ് ചെയ്യാൻ പോയത്? തൂണിനെ മുറിക്കാനായിട്ട് പോയി. അപ്പൊ മുറിക്കാൻ പോയപ്പോ എന്ത് കണ്ടു? ആ തൂണിൽ നിന്ന് നരസിംഹമൂർത്തി അവതരിക്കുകയായിരുന്നു ചെയ്തത്. അപ്പൊ അതിൽ നിന്ന് നരസിംഹമൂർത്തി എന്ന് പറയുന്നത് നരനും സിംഹവുമായിട്ട് അല്ലെ? അപ്പൊ അത് കാണിക്കുന്നത് എന്താണ്? ബ്രഹ്മാവ് കൊടുത്ത, ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ് ബ്രഹ്മാവ് അല്ലെ? ബ്രഹ്മാവ് കൊടുത്ത ഒരു വരങ്ങളാണ് അല്ലെ? ധാരാളം വരങ്ങൾ കൊടുത്തു, ആവശ്യപ്പെട്ടു ഹിരണ്യകശിപു. അതെല്ലാം തഥാസ്തു അല്ലെ? എല്ലാ വരങ്ങളും എന്ന് വെച്ചാൽ മരിക്കപ്പെടാൻ സാധ്യതയില്ലാത്ത എല്ലാ വരങ്ങളും ചോദിച്ചു, അതെല്ലാം തഥാസ്തു എന്ന് പറഞ്ഞു. അപ്പൊ കൊടുത്ത വരങ്ങളെ എല്ലാം സാധൂകരിച്ചുകൊണ്ടാണ് നരസിംഹാവതാരം വരുന്നത്. അപ്പൊ മനുഷ്യനാൽ കൊല്ലപ്പെടാൻ പാടില്ല, മൃഗത്താൽ, ഇതൊക്കെ നമുക്ക് അറിയുന്നതാണല്ലേ? രാത്രി പാടില്ല, പകല് പാടില്ല, പുറത്ത് പാടില്ല, അകത്ത് പാടില്ല, ആയുധങ്ങൾ കൊണ്ട് വധിക്കപ്പെടാൻ പാടില്ല. അപ്പൊ ഇതെല്ലാം സാധൂകരിച്ചാണ് ഭഗവാൻ നരസിംഹാവതാരമായിട്ട് പ്രത്യക്ഷപ്പെടുന്നതും നടയിൽ വെച്ചിട്ട് അല്ലെ? ത്രിസന്ധ്യാ സമയത്ത് രാത്രിയും പകലുമെല്ലാം, അകത്തും പുറത്തുമെല്ലാം. അപ്പം നടയിൽ വെച്ചിട്ട് എന്ത് ചെയ്യുന്ന? നഖത്താലാണ്. അതൊരു ആയുധമല്ല, അതൊരു ഡെഡ് വസ്തുവാണ് അല്ലെ? നഖം എന്ന് പറയുന്നത്. അപ്പൊ ഡെഡ് വസ്തുവാണ്, ജഡവസ്തുവാണ്. അപ്പൊ അത് വെച്ചിട്ടാണ് ജീവനുള്ളതും ജീവനില്ലാത്തതും, ജീവനുള്ള വസ്തു അല്ല. അപ്പൊ നഖം എന്ന് പറയുന്ന ഒരു ആയുധമായിട്ട് കണക്കാക്കാനായിട്ട് പറ്റത്തില്ല അല്ലെ? അപ്പൊ അങ്ങനെ ആ കൂർത്ത നഖം കൊണ്ടാണ് ഏതുപോലെ എന്നാ പറയുന്നത്? ആരാര് എന്ത് ചെയ്യുന്നത് പോലെ ദാരുകൻ അല്ലെ? ആശാരി
ഏതിനെ പിളർക്ക മുള അല്ലെ, പിളർക്കുന്ന ലാഘവത്തോടെ എന്നാണ്. അത്ര ഈസി ആയിട്ടാണ് കൂർത്ത നഖങ്ങളായത് രണ്ടായിട്ട് പിളർക്കുകയും കുടൽമാല എടുത്ത് ആഭരണമായിട്ട് അണിയുകയും ഒക്കെ ചെയ്തത് അല്ലേ. അപ്പൊ ഇത് ഇതാണ് ശുദ്ധഭക്തനെ രക്ഷിക്കാനും ശുദ്ധഭക്തൻ നൽകിയ വരങ്ങൾ നിലനിർത്തുകയും ചെയ്തു, പാലിക്കുകയും ചെയ്തു എന്നുള്ളതാണ് രണ്ട് കാര്യങ്ങൾ അതിൽ നിന്ന് വരുന്നത്. അപ്പൊ അത് ഭഗവാന് ഭക്തരോടുള്ള ഏതാണ് കാരുണ്യവും ഭക്തരോടുള്ള അങ്ങേയറ്റത്തെ ഇഷ്ടവുമാണ്, സ്നേഹവുമാണത് കാണിക്കുന്നത്. അല്ലെ, ഈ രണ്ട് കാര്യങ്ങൾ. പിന്നെ വേറെ എന്താണ് കാണിക്കുന്നത്? അപ്പൊ എത്ര ശക്തനാണെങ്കിലും അല്ലെ, ഹിരണ്യകശിപ് ഇതാ ത്രിലോകങ്ങളെയും ഭയപ്പെടുത്തുന്ന ആളാണ് അല്ലെ, ദേവന്മാരെ എല്ലാം നിഷ്കാസനം ചെയ്ത ആളാണ്. അപ്പൊ എത്ര ശക്തനായാലും ഭക്തി ഇല്ലെങ്കിൽ അതൊന്നും എന്താകത്തില്ല, ഫലവത്താകത്തില്ല. ശക്തിയൊന്നും ഫലവത്തായിട്ട് വരത്തില്ല എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം. പിന്നെ ഏതാണ്? പ്രഹ്ലാദന്റെ അചഞ്ചലമായിട്ടുള്ള ഭക്തിയാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെടാനായിട്ട് ഇടയാക്കിയത്. അചഞ്ചലമായിട്ടുള്ള ഭക്തി എന്ന് വെച്ചാൽ ആരാണ്? അർജുനൻ പറയുന്നു, എന്റെ മനസ്സ് ചഞ്ചലമായി കൊണ്ടിരിക്കുന്നു എന്ന് ഭഗവത്ഗീതയിൽ അർജുനൻ പറയുന്നു അല്ലെ. ഇവിടെ എന്താണ്? ഇത്രയും കാര്യങ്ങൾ നടത്തിയിട്ടും കൊല്ലാനായിട്ടും പ്രഹ്ലാദനെ വധിക്കാനായിട്ട് ഇത്രയൊക്കെ ക്രൂരമായിട്ടുള്ള രീതികൾ നോക്കിയിട്ടും എന്ത് ചെയ്തില്ല? പ്രഹ്ലാദന് ഭഗവാനോടുള്ള ഭക്തി കുറഞ്ഞില്ല. നമുക്കൊക്കെ ആണെങ്കിലോ ഒരു ചെറിയ വിഷമം വരുമ്പോ വിചാരിക്കും, നമ്മൾ ഭഗവാനെ വിളിച്ചതല്ലേ, ഭഗവാന് ഞാൻ എന്നും പൂജിക്കുന്നതല്ലേ, നാമം ചൊല്ലുന്നതല്ലേ, എന്നിട്ടും ഭഗവാൻ എന്നെ സഹായിക്കാൻ വന്നില്ല എന്നായിരിക്കും നമ്മൾ പറയും. എന്തിനു പിന്നെ ഭഗവാനെ വിളിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പൂജ ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ സാധാരണക്കാര് ചോദിച്ചെന്നിരിക്കും അല്ലെ. പക്ഷെ ഈ കുഞ്ഞ് പ്രഹ്ലാദൻ എന്താണ്? ഇത്രയും അനുഭവങ്ങൾ ഉണ്ടായിട്ടും ഭഗവാനിലുള്ള അചഞ്ചലമായ വിശ്വാസം അല്ലെ, ഭക്തി, ശ്രദ്ധ. നമ്മൾ നവഘട്ടങ്ങൾ പഠിച്ചിട്ടുണ്ട്. ആദ്യത്തെ ശ്രദ്ധ, വിശ്വാസമാണ്. ആ വിശ്വാസം പ്രഹ്ലാദ രാജകുമാരന് നഷ്ടമായില്ല എന്നതാണ് അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ നമുക്കുള്ള ഗുണപാഠങ്ങളാണ്. പിന്നെ ഏതാണ്? വളരെ അധികം ബുദ്ധിമുട്ടിയാണ് ഭഗവാന്റെ ആ ദേഷ്യം അല്ലെ, കോപം അടക്കാൻ സാധിച്ചത്. അത് ലക്ഷ്മി ദേവിക്ക് പോലും സാധിച്ചില്ല, ദേവന്മാർക്ക് ഒന്നും സാധിച്ചില്ല. ബ്രഹ്മാവ് മുതലുള്ള ഒരു ദേവന്മാർക്കും സാധിച്ചില്ല, ഋഷിമാർക്ക് ഒന്നും സാധിച്ചില്ല. ലക്ഷ്മി ദേവിക്ക് പോലും ഭയമായിരുന്നു. അത്ര ക്രൂരാവസ്ഥയിലായിരുന്നു, കോപാവസ്ഥയിലായിരുന്നു ഭഗവാൻ നിലനിന്നിരുന്നത് അല്ലെ. അപ്പൊ എന്താ ചെയ്തത്? ഭക്തനായിട്ടുള്ള കുഞ്ഞ് പ്രഹ്ലാദൻ പ്രാർത്ഥിച്ചപ്പോഴാണ് എന്ത് നമസ്കാരങ്ങൾ അർപ്പിച്ചപ്പോഴാണ് ഭഗവാന്റെ കോപം മാറിയത്. അപ്പൊ ഒരേ സമയം ദ്വന്ദ്ങ്ങൾ ഭഗവാനിൽ കാണുന്നു. ഏതാണ്? ക്രൂരനായിട്ട് പെരുമാറി ഹിരണ്യകശിപിനോട് അതേപോലെ കോപിഷ്ഠനായിരുന്നു, അങ്ങേയറ്റം കോപിഷ്ഠനായിരുന്നു. എന്നാൽ പ്രഹ്ലാദൻ എത്തിയപ്പോ എന്താണ്? അങ്ങേയറ്റം എന്താണ്? സ്നേഹവും കമ്പാഷൻ അല്ലെ, സ്നേഹവും അതേപോലെ തന്നെ എന്താ കമ്പാഷൻ എന്ന് പറയുമ്പോ എന്താ, വാത്സല്യവും ഒക്കെ വരുന്നതാണ് അല്ലെ. അങ്ങനെയുള്ള ഒരവസ്ഥയിലോട്ടാണ്. അപ്പം ഒരേ സമയം ക്രൂരനായി കോപിഷ്ഠനായിട്ട് നിന്ന ആള് അങ്ങേറ്റം ദയാലുവായിട്ട് മാറി അല്ലെ, സംതൃപ്തനായിട്ട് മാറി, സന്തോഷവാനായിട്ട് മാറി. പ്രഹ്ലാദൻ അടുത്ത് ചെന്ന് എത്തി നമസ്കാരങ്ങൾ അർപ്പിച്ചപ്പോ അങ്ങേറ്റം എന്താണ്? സൗമ്യ സ്വഭാവക്കാരനായിട്ട് മാറി. അപ്പൊ ഒരേ സമയം ഭഗവാനില് ഈ രണ്ട് കാര്യങ്ങളും കാണാൻ സാധിച്ചു. ഇത് നമ്മുടെ അവസ്ഥയിലും ഇങ്ങനെ തന്നെ. നമുക്കും എന്താണ്? ഈ ദ്വന്ദ്ങ്ങൾ നമുക്കുണ്ടല്ലേ സാധാരണ ഭക്തനും. അതേസമയം ഇത് ആർക്ക് കാണത്തില്ല? ശുദ്ധ ഭക്തന് കാണത്തില്ല. പ്രഹ്ലാദന് ഇത്രയുമൊക്കെ ക്രൂരത കാണിച്ചപ്പോഴും അതേപോലെ തന്നെ ഭഗവാന്റെ ഈ ഭീകര രൂപം കണ്ടപ്പോഴും പ്രഹ്ലാദന് ഒരു ഏതാണ് പേടിയും തോന്നിയില്ല എന്നുള്ളതാണ്, ഭയം തോന്നിയില്ല അല്ലെ. അതുകൊണ്ടാണ് പ്രഹ്ലാദൻ നമസ്കരിക്കാനായിട്ട് പോയത്. അപ്പം നമ്മുടെ മനസ്സിലും എന്താണ്? ഈ വ്യത്യസ്ത സ്വഭാവങ്ങളുണ്ട്, ദ്വന്ദ്ങ്ങളുണ്ട്. അപ്പൊ അതിന് നമ്മൾ ഭഗവാൻ സമാധാനപ്രിയനായതുപോലെ തന്നെ നമ്മളും ഈ കോപവും അതെല്ലാം നമ്മളും ഇല്ലാതാക്കണം. ഏതെങ്കിലും അവസ്ഥയിൽ നമുക്ക് കോപം വന്നാൽ നമ്മൾ ഉടൻ തന്നെ അതിനെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കണം. അതേപോലെ തന്നെ അങ്ങേറ്റം നീതിപൂർവമായിട്ടാണ് ആര് പെരുമാറിയത്? ഭഗവാൻ ആരോട് പെരുമാറിയത്? പ്രഹ്ലാദനോട് അല്ലെ. അങ്ങേയറ്റം ക്രൂരമായിട്ട്
ഹിരണ്യകശിപിനോട് പെരുമാറുകയും അങ്ങേയറ്റം നീതിപൂർവം ഭക്തപ്രഹ്ലാദനോട് പെരുമാറുകയും ചെയ്തു. അതാണ് ഭഗവാന്റെ നീതിബോധം എന്ന് പറയുന്നത്. ഒരേ സമയം രണ്ടു തരത്തിലും പെരുമാറാനായിട്ട് ഭഗവാന് സാധിച്ചു. അതും നമ്മൾ കണ്ടുപഠിക്കേണ്ടതാണ്. അതായത് തിന്മ ചെയ്യുന്നവരോട് ഭഗവാൻ അങ്ങേയറ്റം വിക്കറ്റായിട്ടുള്ള ആളുകൾ അല്ലെ, തിന്മ ദുഷ്ടാത്മാക്കളോട് അങ്ങേയറ്റം ക്രുദ്ധമായിട്ട് ഭഗവാൻ പെരുമാറിയും അതേസമയം ഏതാണ് നന്മയുള്ളവരോട് റൈറ്റ്യസ്നെസ് ഉള്ളവരോട് അങ്ങേറ്റം സന്തോഷത്തോടെ സ്നേഹത്തോടെ ഇഷ്ടത്തോടെ പെരുമാറാനും ഭഗവാന് സാധിക്കാം. അപ്പൊ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അതിഭീകരതയും ഉണ്ട്, അതേസമയം അതിവാത്സല്യവും ഭഗവാൻ ഒരേ സമയം കാണിക്കുന്നു എന്നുള്ളത്. അതേപോലെ തന്നെ പ്രകൃതി നിയമങ്ങൾ എന്ന് പറയുന്നത് അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. പ്രകൃതി നിയമങ്ങൾ എന്ന് പറയുന്നത് എപ്പോഴും നന്മയോടുകൂടെ നിൽക്കുകയുള്ളൂ. പ്രകൃതി നിയമം അങ്ങനെയാണ്. ഇപ്പൊ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ തന്നെ ധാരാളം ആളുകൾ പെട്ടെന്ന് പണക്കാരാകുന്നു, അവരുടെ സ്വഭാവം എല്ലാം മാറുന്നു അല്ലെ. അതേസമയം എന്താണ്, ഒരു സമഭാവനയുടെ ഒരു ശുദ്ധഭക്തനാണെങ്കിൽ എത്ര പണം വന്നാലും എത്ര പണം പോയാലും ഒരേ അവസ്ഥയിൽ നിലനിൽക്കാം. അപ്പൊ പെട്ടെന്ന് ഈ ശക്തിയും അതേപോലെ ധനവും ഉണ്ടാകുന്നവർ എന്ത് ചെയ്യുന്നു, അവരവരെ തന്നെ മറന്ന് പെരുമാറുന്ന മിഥ്യ അഹങ്കാരം അവർക്ക് ഉണ്ടാകുന്നു. അതാണ് ഹിരണ്യകശിപുവിനുണ്ടായിരുന്നത്. അപ്പൊ ആ ഹിരണ്യകശിപുവിന്റെ ഇത്രയും രാജ്യത്തിന്റെ അടുത്ത അവകാശിയായിട്ടും ത്രിലോകങ്ങളുടെ അവകാശിയാകാനുള്ള ആളാണ് പ്രഹ്ലാദൻ എന്ന് മനസ്സിലാക്കിയിട്ടും പ്രഹ്ലാദൻ എന്താണ്, വളരെ സൗമ്യമായിട്ട് ഭഗവാന്റെ ഭക്തിയിൽ അടിയുറച്ചു നിൽക്കുകയായിരുന്നു ചെയ്തത്. അപ്പൊ പ്രകൃതിയിലെ നിയമം അതാണ്, നന്മ എപ്പോഴും വിജയിക്കും, തിന്മ എപ്പോഴും നാശത്തിലേക്ക് വഴിതെളിക്കും എന്നുള്ളതാണ് അവിടെയും നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ പിന്നെ എന്താണ്, ജയവിജയന്മാരിൽ ഒരാളാണ് ഇപ്പൊ ഭഗവാൻ. പിന്നെ ഏതാണ് ഹിരണ്യകശിപും ഹിരണ്യാക്ഷനും ഒക്കെയാണ് ഭഗവാന്റെ വീരരസം ആസ്വാദനത്തിന് വേണ്ടിയിട്ട് അവർ ജനിച്ചതാണ് അല്ലെ. ഭഗവാൻ വീരരസം ആസ്വദിക്കുന്ന ആളാണ്. അപ്പൊ വീരരസ ആസ്വാദനമാണ് അവിടെ വേറൊന്ന് കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ഭഗവാന്റെ വീരരസ എന്ന് വെച്ചാൽ ഹിരണ്യകശിപുമായിട്ട് അങ്ങേയറ്റത്തെ യുദ്ധം അല്ലെ, ഹിരണ്യാക്ഷനുമായിട്ടും അതേപോലെ തന്നെ വരാഹാവതാരത്തിലും. അപ്പൊ അവതാരത്തിലും ഈ രണ്ട് ദുഷ്ടാത്മാക്കളായിട്ട് ജനിച്ച ജയവിജയന്മാരോട് യുദ്ധത്തിൽ അതിഉഗ്രമായ യുദ്ധത്തിൽ ഏർപ്പെട്ട് ആസ്വദിക്കുന്നു. കാരണം എന്താ, ആദ്യം തന്നെ രണ്ടുപേരെയും വധിക്കാം അല്ലെ, യുദ്ധം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല ഭഗവാൻ അല്ലെ. പക്ഷെ ആസ്വദിച്ചിട്ടാണ് അവരെ വധിക്കുന്നതും അവർക്ക് മോചനം കൊടുക്കുന്നതും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ. അടുത്ത 19ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ഇത് ഏത് അവതാരത്തിനെ കുറിച്ചാണ് അടുത്ത് പറയുന്നത്? വാമന. പഞ്ചദശം വാമനകം കൃത്വാഗാധരം ബലേ പദത്രയം യാചമാന പ്രത്യാദിസ്തു ത്രിപിഷ്ടവം. പഞ്ചദശം വാമനകം കൃത്വാഗാധരം ബലേ പദത്രയം യാചമാന പ്രത്യാദിസ്തു ത്രിപിഷ്ടവം. അവിടെ ഒരു സ് കൂടെ വരുന്നു. ത്രിപിഷ്ടകം. സ് ചേർത്ത് വായിക്കുന്നെങ്കിൽ മതി, നമ്മൾ ഗ്യാപ്പിട്ട് വായിക്കുന്നെങ്കിൽ സ് പറയണമെന്നില്ല. ത്രിപിഷ്ടപം എന്ന് വായിച്ചാൽ മതി. പഞ്ചദശം വാമനകം കൃത്വാ അഗാധധ്വരം ബലേ കൃത്വാഗാധധ്വരം ബലേ പദത്രയം യാചമാന പ്രത്യാദിത്സു ത്രിപിഷ്ടപം. ഹരേ കൃഷ്ണ. അപ്പൊ ബലേഹെ എന്ന് വേണം, ബലേഹെ എന്ന് വായിക്കണം. ബലേഹെ. ആരെങ്കിലും വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഒരാള്. ഹരേ കൃഷ്ണ. പഞ്ചദശം വാമനകം കൃത്വാഗാധധ്വരം ബലേഹ പദത്രയം യാചമാന പ്രത്യാദിത്സു ത്രിപിഷ്ടപം. അപ്പൊ നമ്മൾ ഏതാണെങ്കിൽ നമ്മളവിടെ ഹേ എന്നുള്ള ശബ്ദം, ഹ ആ ശബ്ദത്തിലാണെങ്കിൽ, പിന്നെ ഈ ശബ്ദത്തിൽ വരുന്നെങ്കിൽ ഹി, ഊ ശബ്ദത്തിൽ അവസാനിക്കുകയാണെങ്കിൽ നമ്മൾ ഹു പറയും. അങ്ങനെയാണ്. ബലെ
ഏ ശബ്ദം വന്നതുകൊണ്ട് ഹേ എന്നുള്ള ബലേഹേ. ഹരേ കൃഷ്ണ. ഒരാളൂടി പറയും. വാമനകം സ്വാഗാധാരം ബലേഹേ പദത്രയം യാജമാന പ്രത്യാദിൽസൂത്രിപഷ്ടഭം. ഹരേ കൃഷ്ണ. അതിന്റെ നമുക്ക് പദാനുപദാർത്ഥം നോക്കാം. ഹരേ കൃഷ്ണ. പഞ്ചദശം ശ്രേണിയിൽ 15ാമത്തെ വാമനകം വാമനൻ എന്ന് ബുക്കിലൊന്ന് എടുത്തോട്ടെ. ഹരേ കൃഷ്ണ. അല്ലെങ്കിൽ വായിക്കാൻ പറ്റുന്ന ആൾ വായിച്ചോളൂ. പഞ്ചദശം പഞ്ചദശം വാമനകം സ്വാഘാതധരം ഭരെ പദത്രയം വ്യാജമാന പ്രത്യാദൃസ്ത്രിവിഷ്ടഭം. വായിക്കാൻ പറഞ്ഞത്. ഹരേ കൃഷ്ണ. ശ്രേണിയിലെ 15ാമത്തെ പദത്രയം യാജമാന പ്രത്യാതിർസ്തുത്രിപിഷ്ടഭം. ഹരേ കൃഷ്ണ മാതാജി. ശ്രേണിയിലെ 15ാമത്തെ. മാതാജി ഇതാണ് പറഞ്ഞത്. മാതാജി താഴെ പഞ്ചദശം ശ്രേണിയിലെ 15ാമത്തെ വാമനകം വാമനൻ അതാണ് വായിക്കാൻ പറഞ്ഞത്. എല്ലാവരും മ്യൂട്ട് ചെയ്തോളൂ. പഞ്ചദശം ശ്രേണിയിലെ 15ാമത്തെ വാമനകം വാമനൻ, അതായത് പുള്ള ബ്രാഹ്മണൻ, കൃത്വ ധാരണയാൽ അല്ലെങ്കിൽ കൽപ്പിതത്താൽ കൽപ്പിച്ച് ആലോചിച്ച്, അഗാത് ചെന്നോ, അഗാത് എന്നാണ്. അധരം യാഗവേദിയിൽ ബലേഹെ ബലിരാജാവിന്റെ പാദത്രയം 3 അടി മാത്രം യാജമാനഹ യാചിച്ചു, പ്രത്യാദിത്സു തിരികെ നൽകാൻ മനസ്സിൽ ആഗ്രഹിക്കുന്ന ത്രിപിഷ്ടഭം 3 ഗ്രഹസമൂഹങ്ങളിലെയും അധികാരം, അതായത് ത്രിലോക ആധിപത്യം. ഇവിടെ ഇത് പറയാൻ കാരണം എന്താണ്? ഇവിടെ ആരെയാണ്? വാമനൻ അല്ലെ? അപ്പൊ മഹാബലി ചക്രവർത്തി എന്ത് ചെയ്തു? 3 ലോകങ്ങളും കീഴടക്കി കഴിഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്ദ്രന്റെ പദവി, ദേവന്മാരെ എല്ലാം പരാജയപ്പെടുത്തി ആ ലോകം, അതായത് ഉത്കൃഷ്ട ലോകം, ഭൂലോകം, അധമലോകങ്ങൾ, ഈ എല്ലാ ലോകങ്ങളും 14 ലോകങ്ങളെയും കീഴടക്കി കഴിഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞിട്ട് എന്താണ്? അദ്ദേഹത്തിന് ഇന്ദ്രന്റെ പദവി ലഭിക്കണമെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് എത്ര യാഗം ചെയ്യണം? ഹരേ കൃഷ്ണ. 100 യാഗം അല്ലെ? 100 യാഗം യജ്ഞം ചെയ്ത ആളാണ് ഇന്ദ്രനായിട്ട് വരുന്നത്. അതൊരു പദവിയാണ് അല്ലെ? പ്രൈം മിനിസ്റ്റർ, പ്രസിഡന്റ് തുടങ്ങിയ പോലെ ഒരു പദവിയാണ് ഇന്ദ്ര പദവി. അപ്പൊ വേറെ ആരും ക്വാളിഫൈഡ് ആയിട്ടില്ലാത്തപ്പോ ഭഗവാൻ തന്നെ ഇന്ദ്ര പദവി സ്വീകരിക്കേണ്ടി വരും. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ 100ാമത്തെ യജ്ഞം നടത്തുകയായിരുന്നു. അപ്പോഴാണ് ദേവന്മാർക്ക് ദേവലോകം നഷ്ടപ്പെട്ടവർ അലഞ്ഞു തിരിഞ്ഞു നടക്കുകയാണ്. അപ്പൊ അവരുടെ മാതാവ് ആരാണ്? ഹരേ കൃഷ്ണ. ദേവന്മാരുടെ മാതാവ് അതിഥി എന്ത് ചെയ്തു? ഭഗവാനോട് പ്രാർത്ഥിച്ചു, എന്റെ മക്കൾക്ക് രാജ്യം നഷ്ടപ്പെട്ടു, അവരിങ്ങനെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നു, അപ്പൊ അവർക്ക് തിരിച്ച് രാജ്യം നൽകണേ എന്നൊക്കെ അഭ്യർത്ഥിച്ചപ്പോ, മാതാവ് അഭ്യർത്ഥിച്ചപ്പോ ഭഗവാൻ എന്തായത്? ഞാൻ അവതാരം എടുത്ത് എല്ലാം സാധിക്കാം എന്ന് ഉറപ്പ് കൊടുക്കുകയുണ്ടായി. അങ്ങനെ കശ്യപന്റെയും അതിഥിയുടെയും മകനായിട്ട് ആരാണ്? കുള്ളനായ എന്ന് വെച്ചാൽ പൊക്കം കുറഞ്ഞ ബ്രാഹ്മണ കുമാരനായിട്ട് ആരെത്തുന്നു? ഭഗവാൻ അവതാരം എടുക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പൊ ആ അവതാരത്തില് കുള്ളനായ ബ്രാഹ്മണ കുമാരൻ യജ്ഞസ്ഥലത്തേക്ക് എത്തുന്നു. പിന്നെ ഏതാണ്? പ്രാഥമികമായിട്ടുള്ള സംസ്കാരങ്ങളെല്ലാം, കർമ്മങ്ങളൊക്കെ, പൂർണ്ണോദ്ധാരണം അതൊക്കെ കഴിഞ്ഞിട്ട് മഹാബലി യജ്ഞം നടത്തുന്ന സ്ഥലത്തേക്ക് എത്തുകയാണ്. അപ്പൊ മഹാബലി ആരാണ്? 3 ലോകങ്ങളുടെ അധിപനാണ്. വിഷ്ണുവിന്റെ ഒരു ഭക്തനും കൂടെയാണ് മഹാബലി. അപ്പൊ ദേവാസുര യുദ്ധത്തില് മഹാബലി മരണപ്പെട്ടപ്പോ ആരാണ് അദ്ദേഹത്തിന് പുനർജീവനം നൽകിയത്? അദ്ദേഹത്തിന്റെ ഗുരു ആരാണ്? അസുരഗുരു ശുക്രാചാര്യൻ. അപ്പൊ ശുക്രാചാര്യൻ പുനർജനനം കൊടുത്തു കഴിഞ്ഞപ്പോ അദ്ദേഹത്തോട് ഒരു കടപ്പാടുണ്ട്. അങ്ങനെയാണ് പിന്നെ ശുക്രാചാര്യൻ പറയുന്നതെല്ലാം
അനുസരിച്ച് കഴിയുന്നതായിരുന്നു. അല്ലെങ്കിൽ പുരോഹിതന്മാരാണ് ക്ഷത്രിയ രാജാക്കന്മാര് ഉപദേശങ്ങൾ നൽകുന്നത് പുരോഹിതന്മാരാണ്. പണ്ട് കാലങ്ങളിലെല്ലാം അങ്ങനെയായിരുന്നു. അപ്പൊ ബ്രാഹ്മണ പുരോഹിതൻ ക്ഷത്രിയ രാജാവ് എത്ര വലിയ ചക്രവർത്തിയാണെങ്കിലും അദ്ദേഹത്തെ ഉപദേശിക്കുന്നത് ബ്രാഹ്മണ പുരോഹിതൻ. അതാണ് നിയമവർണ്ണാശ്രമ ധർമ്മം അനുസരിച്ച് വരുന്ന ഒരു നിയമം. അപ്പൊ അങ്ങനെ എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ ആവശ്യപ്രകാരമാണ് ഈ യാഗം തന്നെ യജ്ഞം തന്നെ നടത്തുന്നത്. അവിടെയാണ് ആരെത്തുന്നത്? ഈ കുള്ള ബ്രാഹ്മണ കുമാരൻ എത്തുന്നത്. കണ്ടപ്പോ തന്നെ എന്താണ്, എല്ലാ ദിശകളിലേക്കും സൂര്യപ്രകാശം പോലെ അല്ലെ, അങ്ങേയറ്റം തേജസ് വമിപ്പിക്കുന്ന തരത്തിലാണ് ബ്രാഹ്മണ കുമാരൻ എത്തുന്നത്. അപ്പൊ എല്ലാവരും അതിശയത്തോട് വന്ദിച്ചു നിൽക്കുകയാണ്. അപ്പൊ ഇവിടെ മഹാബലി എന്താണ്, ഭക്തനൊക്കെ തന്നെ ആണെങ്കിൽ അഹങ്കാരമുണ്ട് അല്ലെ. 3 ലോകങ്ങളുടെ അധിപനായി ഞാൻ അടുത്ത ഇന്ദ്ര പദവിയിലേക്ക് പോവുകയാണ്. അപ്പോ അങ്ങനെ ഒരു മിഥ്യ അഹങ്കാരം, എല്ലാം ഭഗവാനാണ് എല്ലാത്തിന്റെ അധിപൻ, ഇപ്പൊ താനാണ് അധിപൻ എന്ന് ആർക്ക് തോന്നുന്നു? സമ്പത്തും ശക്തിയൊക്കെ കൂടിയപ്പോ മഹാബലിക്ക് തോന്നുന്നു. അപ്പൊ മഹാബലി എന്ത് ചെയ്തു? ഈ ബ്രാഹ്മണ കുമാരന് വേണ്ട വിധത്തിൽ വന്ദിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്തു. എങ്കിലും ഇപ്പം യാഗശാലയിലേക്ക് ബ്രാഹ്മണർ എത്തുന്നത് പലപ്പോഴും എന്താണ്, എന്തെങ്കിലും ആവശ്യം ഉണ്ടായിരിക്കും അല്ലെ, എന്തെങ്കിലും യാചിക്കാനായിരിക്കും. ബ്രാഹ്മണർ യാചനയാണല്ലോ അവർ ചെയ്യുന്നത്, അവരുടെ രീതി അതാണല്ലോ. അപ്പൊ എന്ത് ചെയ്ത് അതിന് വേണ്ടിയിട്ട് എത്തിയത് ആയിരിക്കും എന്ന് കരുതിയിട്ട് എന്ത് പറയുന്നു? എന്താണ് വേണ്ടത്? എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, ഞാൻ ഈ 3 ലോകത്തിന്റെ അധിപനാണ്, എന്താവശ്യമുണ്ടെങ്കിലും ചോദിച്ചോളൂ, ഞാൻ തരാം. അപ്പൊ ബ്രാഹ്മണകുമാരൻ എന്താണ് ഇവിടെ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്? ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ്, യാഗവേദി സന്ദർശിച്ച് ത്രിലോകങ്ങളും ആർജിക്കുക എന്ന ഇച്ഛയുണ്ടായെങ്കിലും എന്തേ ചോദിച്ചോളൂ? 3 അടി മണ്ണ് മാത്രമേ ദാനം ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടുള്ളൂ. അപ്പൊ തിരിച്ചു ഈ 3 ലോകവും എനിക്ക് തിരിച്ചു നൽകണം എന്നായിരുന്നു മനസ്സിൽ ഉദ്ദേശിച്ചത്. പക്ഷെ പുറത്ത് പറഞ്ഞത് എന്താണ്? 3 അടി മണ്ണ് തരിക. 3 അടി മണ്ണ് എന്തിനു വേണ്ടിയിട്ടാണ്? തപസ് ചെയ്യാനായിട്ട് അല്ലെ. തപസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 3 അടി മണ്ണ് അത് ആവശ്യപ്പെട്ടുള്ളൂ. അപ്പൊ മഹാബലിക്ക് ഭയങ്കര പുച്ഛമായിരുന്നു. ഞാൻ ഈ 3 ലോകങ്ങളുടെ അധിപനായിട്ട് എന്നോട് ചോദിക്കുന്ന വെറും 3 അടി മണ്ണ്. അപ്പൊ പറയുകയും ചെയ്യുന്നുണ്ട്, എന്റെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള, ഇനി ഒരിക്കലും ആരോട് ചോദിക്കാൻ ഇടവരാത്ത തരത്തിൽ എന്താവശ്യമുണ്ടെങ്കിലും ചോദിച്ചോളൂ എന്ന് വീണ്ടും വീണ്ടും പറയുന്നു. പക്ഷെ എന്താണ്, ഈ 3 അടി മണ്ണ് മാത്രം മതി എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ്, മഹാബലി അത് കൊടുക്കാൻ തയ്യാറായി. നമ്മൾ അറിയാമല്ലോ, കിണ്ടിയില് അല്ലെ വെള്ള കയ്യിലൊഴിച്ച് എന്ത് ചെയ്യുന്നു, നമ്മൾ അത് സമ്മതം, എഗ്രിമെന്റ് അല്ലേ, അത് ചെയ്യുന്നു. അങ്ങനെ ചെയ്ത് ചെയ്യാൻ തുടങ്ങുമ്പോഴേ ആർക്കത് പിടികിട്ടി? ഇത് സാധാരണ ബാലനല്ല എന്ന് ആർക്ക് മനസ്സിലായി? ശുക്രാചാര്യ അരുതേ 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 എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ മഹാബലി എന്ത് ചെയ്തു? കൊടുക്കാമെന്ന് വാക്ക് കൊടുത്തു കഴിഞ്ഞു. അപ്പൊ വാക്ക് കൊടുത്ത് തിരിച്ചെടുക്കുന്ന ആളല്ല മഹാബലി. പക്ഷെ വാക്കുകൾ തിരിച്ചു എടുക്കാം. എന്താണ്, നമ്മുടെ രാജ്യത്തിനും സ്വന്തം ജീവനും ഒക്കെ അപകടമായിട്ട് വരുന്ന തരത്തിലുള്ളതാണെങ്കിൽ വാക്കുകൾ തിരിച്ചെടുക്കാം. അതൊക്കെ ഉപദേശിച്ച് നോക്കിയിട്ടും മഹാബലി വഴങ്ങിയില്ല. ബ്രാഹ്മണന് കൊടുത്ത വാക്ക്. വിഷ്ണു ആണെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ സന്തോഷം. കാരണം എന്താണ്, ഞാൻ വിഷ്ണുവിന് കൊടുക്കുന്നു എന്നുള്ളത്, ഭക്തനായിരുന്നല്ലോ. അപ്പൊ എന്താണ്, അതെനിക്ക് കൂടുതൽ സന്തോഷം എന്ന തരത്തിൽ എന്താണ് കൊടുക്കാൻ തയ്യാറാകുകയും ഭഗവാന്റെ ഒരു വാമനമൂർത്തി വളർന്ന് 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 എവിടെയാണ്, ബ്രഹ്മലോകം വരെ എത്തി എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ 2 അടി കൊണ്ട് തന്നെ 3 ലോകങ്ങളും അളന്നെടുക്കാനായിട്ട് ഭഗവാന്റെ പാദത്തിന് സാധിച്ചു. അപ്പൊ 3ാമത്തെ അടി എവിടെ വെക്കണം എന്ന് ചോദിച്ചപ്പോഴാണ് മഹാബലി തന്റെ ശിരസ് കാണിച്ചു കൊടുക്കുന്നത്. ഭഗവാൻ എവിടേക്കാണ് പറഞ്ഞു വിടുന്നത്? ഭഗവാൻ ചവിട്ടി താഴ്ത്തുന്നതൊന്നുമല്ല, പാതാളമല്ല. നമ്മൾ ഇതുവരെയും തെറ്റായിട്ട് ധരിച്ചു വെച്ചതാണ് സുതല ലോകത്തേക്കാണ് അല്ലെ. അധോലോകത്ത് വരുന്ന 3ാമത്തെ ലോകമാണ് സുതലം. പാതാളം ഏറ്റവും താഴെ 7ാമത്തെ ലോകമായിട്ടാണ് പാതാളം വരുന്നത്. ഇന്നലെ നമ്മൾ പറഞ്ഞു, ഏതാണ് ഇന്ദ്രലോകത്തിനേക്കാൾ 3 ഇരട്ടി സൗകര്യങ്ങളുള്ള, പിന്നെ ആകർഷണമുള്ള എല്ലാ സുഖ സൗകര്യങ്ങളും എന്തും കൊണ്ടും മെച്ചപ്പെട്ടതാണ് സുതല ലോകം. വിശ്വകർമാവ് തന്നെ സൃഷ്ടിച്ചതാണ് അല്ലെ സുതല ലോകം എന്നാണ് പറഞ്ഞത് അല്ലെ. അപ്പം ആരാണ്? വിഷ്ണു അവിടെ എന്താണ്? ഭഗവാൻ അവിടെ പാറാവുകാരൻ.
അല്ലെ കാവൽക്കാരനായിട്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അത്രയ്ക്ക് ഉയർന്ന ഒരു സ്ഥാനമാണ് മഹാബലിക്ക് കൊടുത്തത്. കാരണം എന്താണ്? മഹാബലി ഭക്തനാണ്. പിന്നെ ഇതൊക്കെ ചെയ്ത എന്തിനാണ്? മഹാബലിക്ക് ഒരു അഹങ്കാരമുണ്ട് അല്ലെ. ഞാൻ ഈ ലോകത്തിന്റെ എല്ലാം അധിപനാണെന്നുള്ള ഒരു മിഥ്യ അഹങ്കാരം. അപ്പൊ ശുദ്ധ ഭക്തർ നമ്മൾ പലയിടത്തും കേട്ടിട്ടുണ്ട്. ശുദ്ധ ഭക്തരെയൊക്കെ ചിലപ്പോ എന്താണ്, ഭഗവാൻ ഇഷ്ടപ്പെടുന്ന ഭക്തരെ സമ്പത്തുള്ളവരാണെങ്കിൽ ചിലപ്പോൾ സമ്പത്ത് ഒഴിച്ചെടുക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും പല പല കഷ്ടതകൾ അവർക്ക് വരുത്തിയിട്ട് അവർ എന്താണ്, ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കുന്ന തരത്തിൽ അവരെ മാറ്റിയെടുക്കും ഭഗവാൻ എന്നാണ്. അപ്പൊ ഭൗതികമായിട്ടുള്ള ആസക്തികളെല്ലാം ഇല്ലാതാക്കാനാണ് ഭഗവാൻ പലതും തിരിച്ചെടുക്കുന്നത് എന്നാണ് പറയുന്നത് അല്ലെ. എല്ലാം കിട്ടിയതാണ് മുൻ ജന്മ ഫലമായിട്ടും. പക്ഷെ ശുദ്ധ ഭക്തനാക്കി മാറ്റാൻ ഭഗവാൻ തന്നെ എന്തുണ്ടാകും? ഓരോ കാരണങ്ങൾ ഉണ്ടാക്കി അതെല്ലാം തിരിച്ചെടുക്കും. അങ്ങനെ ഇവിടെ എന്ത് ചെയ്തു? മഹാബലിയെ അദ്ദേഹത്തിന്റെ സമ്പത്ത് മുഴുവൻ, ശക്തിയും സമ്പത്തും എല്ലാം നഷ്ടമാക്കി. പക്ഷെ അദ്ദേഹത്തിന് ഒരു ഉന്നത സ്ഥലമാണ് കൊടുത്തത്. അവിടെ സർവാധിപനാണ്, സുതലത്തിലെ സോവറിൻ അല്ലെ, പരമാധികാരിയായിട്ട് ഭഗവാൻ തന്നെ അവിടെ നിൽക്കുന്നു. അതേപോലെ തന്നെ പിന്നെ വേറെ എന്താണ്? അപ്പം മഹാബലിയുടെ എല്ലാ അഹങ്കാരവും മാറി അദ്ദേഹം ആരായിട്ട് മാറുന്നു? ശുദ്ധ ഭക്തനായിട്ട് മാറുന്നു. ഈ കൽപ്പം കഴിയും, ഈ മന്വന്തരം കഴിയുമ്പോ എന്ത് ചെയ്യുന്നു? മഹാബലി എന്ത് ചെയ്യുന്നു? അടുത്ത സ്വർഗത്തിലെ അധിപനായിട്ട് മാറുന്നു. അപ്പൊ എല്ലാം നിലനിർത്തണം അല്ലെ. 3 ലോകങ്ങളും വ്യത്യസ്തമായിട്ട് നിലനിർത്തിക്കേണ്ടത് ഭഗവാന്റെ ഒരു ഉത്തരവാദിത്തമാണ് അല്ലെ. നമ്മൾ എന്താണ്, സമ്പത്ത് കൂടിയാൽ ചിലർക്ക് എന്ത് ചെയ്യുന്നു? അവരുടെ സ്വഭാവം മാറുന്നു. ഇതേപോലെ ഇവിടെ ശക്തനായി കഴിഞ്ഞപ്പോഴാണ് മഹാബലിയുടെ സ്വഭാവം മാറി അഹങ്കാരിയായിട്ട് മാറിയത് അല്ലെ. പിന്നെ ദേവന്മാരെ നിലനിർത്തേണ്ടത് ഭഗവാന്റെ ഒരു കർത്തവ്യവും കൂടെയാണ് അല്ലെ. അപ്പം എല്ലാ രാജ്യങ്ങളും അല്ലെങ്കിൽ എല്ലാ ലോകങ്ങളും അതേപോലെ നിലനിർത്താനായിട്ടാണ് ഈ ഒരു അവതാരമായിട്ട് ഭഗവാൻ വന്നത്. അപ്പൊ അതില് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ആഭ്യന്തരം ആയിട്ടുള്ള ശക്തി, അതായത് ഭക്തിയാണ് നമുക്ക് ആവശ്യം. ബാഹ്യമായിട്ടുള്ള ശക്തിയും ഒന്നുമല്ല നമുക്ക് ആവശ്യം. നമുക്ക് നന്മ വരുത്തുന്നത് അല്ലെ, ഭക്തിയിൽ പുരോഗമിക്കാൻ നമ്മളെ സഹായിക്കുന്നത് എപ്പോഴും ഏതാണ്? ആന്തരികമായിട്ടുള്ള ശക്തി. അതായത് ഭഗവാനോടുള്ള ഹൃദയത്തിൽ, മനസ്സിൽ അല്ലെ, ഭഗവാനോടുള്ള ഭക്തിയാണ് നമ്മളെ എപ്പോഴും നന്മയിലേക്കും മുകളിലോട്ടും അല്ലെ നമുക്ക് നമ്മുടെ ലക്ഷ്യം പ്രാപ്തമാക്കാനായിട്ട് സഹായിക്കുന്നത്. അപ്പം ഭക്തി കൂടുന്തോറും നമുക്ക് വിനയം കൂടണം എന്നുള്ളതാണ് പറയുന്നത്. നമുക്ക് തന്നെ നമ്മൾ ഭക്തിയിൽ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് തന്നെ ചിലർക്കും തുടങ്ങും, എനിക്ക് ഇന്നതൊക്കെ അറിയാം, ഞാൻ ഇന്നതൊക്കെ ചെയ്യുന്നു എന്നൊക്കെ നമുക്കൊരു അഹങ്കാരം തോന്നും. അത് പാടില്ല എന്നുള്ളതും കൂടെ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമുക്ക് ശക്തിയും ഭക്തിയും കൂടുന്തോറും നമ്മൾ അത്രയും എന്താകണം? ഹ്യൂമിലിറ്റി അല്ലെ, വിനയം കൂടണം. അപ്പൊ വിനയം നമുക്കറിയാമല്ലോ. ഇപ്പൊ പ്രസിഡന്റ് അബ്ദുൽ കലാം അവരൊക്കെ എന്താണ്? അങ്ങേയറ്റം വിനയമുള്ളവരാണ് അല്ലെ. അപ്പൊ അതേപോലെ നമുക്ക് ഭൗതിക ജീവിതത്തിൽ ഒരുപാട് മാതൃകകളുണ്ട്. അപ്പൊ ഇവിടെ ഭഗവാനും ആ മാതൃകകളാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ഓരോ ഇതിലൂടെയും അവതാരത്തിലൂടെയും ഭൗതിക ജീവിതത്തിലുള്ള ആളുകളെ ഉദാഹരണമാക്കിയിട്ട് നമുക്ക് വഴി കാണിച്ചു തരികയാണ് ഏതാണ് ശരി. അതേപോലെ നമുക്ക് വിവേകം വേണം അല്ലെ. വിവേക ബുദ്ധിയോടെയാണ് ഭഗവാൻ ആവശ്യത്തിൽ ബുദ്ധി തന്നിട്ടുണ്ട്. അത് വിവേകപൂർവ്വം എന്ന് വെച്ചാൽ ഏത് സമയത്ത് ഏത് വേണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ശുക്രാചാര്യന് വിവേകമുണ്ടായി, പക്ഷെ അത് തെറ്റായിട്ടുള്ള ഒരു വിവേകമായിട്ട് മാറിയല്ലേ. കാരണം എന്താണ്? തൻ്റെ ശിഷ്യനെ ഉപദേശിച്ചു, പക്ഷെ ശിഷ്യൻ ഗുരുവിനെ അവിടെ തള്ളിക്കളഞ്ഞു. കാരണം എന്താണ്? നന്മയുടെ മാർഗമല്ല അവിടെ ഗുരു ഉപദേശിച്ചത് അല്ലെ. ഭഗവാൻ വിഷ്ണു അവതാരമായിട്ട് വന്നപ്പോ ആവശ്യപ്പെടുമ്പോ യാചിക്കുമ്പോ എന്താണ്? കൊടുത്ത വാക്ക് അവിടെ പാലിക്കണം. പക്ഷെ ശുക്രാചാര്യൻ തെറ്റായിട്ടുള്ള ഒരു ഉപദേശം അവിടെ കൊടുത്തു. അത് വിവേകപൂർവം ആയിരുന്നില്ല എന്ന് നമ്മൾ ബുദ്ധിയുണ്ട്, പക്ഷെ ബുദ്ധി ഉള്ളത് കൊണ്ട് അത് വിഷ്ണു ആണെന്ന് മനസ്സിലായത് അല്ലേ. പക്ഷെ എന്താണ്? അവിടെ വിവേക ബുദ്ധി ഉണ്ടായില്ല. ബുദ്ധിയുണ്ട്, വിവേക ബുദ്ധി ഉണ്ടായില്ല. അതുകൊണ്ട് ശിഷ്യൻ ധിക്കരിക്കാനായിട്ട് ഇടയാകുകയും ചെയ്തു. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമ്മൾ ഇതില് പഠിക്കുന്നത്. അടുത്ത 20ാമത്തെ ശ്ലോകത്തില് തുടങ്ങിയിരിക്കുന്നത്. അവതാരേ ഷോഡശമേ പശ്യൻ ബ്രഹ്മദ്രുഹോ നൃപാൻ ത്രിസപ്തകൃത്വ കുപിതോ നിക്ഷത്രാം അഗരോത്മഹിം. അവതാരേ ഷോഡശമേ പശ്യൻ ബ്രഹ്മദ്രുഹോ നൃപാൻ.
ത്രിസപ്തകൃത്വ കുപിതോ നിഷത്രാമകരോത് മഹിം അവരോത് മഹിം അകരോത് മഹിം അവതാരേ ഷോഡശമേ പശ്യൻ ബ്രഹ്മദ്രുഹോ നൃപാൻ ത്രിസപ്തകൃത്വ കുപിതോ നിക്ഷത്ര അകരോത് മഹിം നിക്ഷത്ര അകരോത് മഹിം എന്നാണ് അവിടെ വരുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ വായിക്കുന്ന ആരെങ്കിലും വായിച്ചോളൂ. ഹരേ കൃഷ്ണ. അവതാരേ ഭഗവത് അവതാരത്തിൽ വായിച്ചോളൂ. ഭഗവത് അവതാരത്തിൽ ഷോഡശമേ 16-ാമത്തെ പശ്യൻ ദർശിക്കുന്നു. ബ്രഹ്മദ്രുഹ ബ്രാഹ്മണ കൽപ്പനകൾ അനുസരിക്കാത്ത നൃപാൻ രാജകീയ വർഗത്തെ ത്രിസപ്ത 7 പ്രാവശ്യം കൃത്വ നിർവഹിച്ചു. കുപിത പ്രതിജ്ഞാബദ്ധമാകയാൽ നീ ധിക്കരിക്കൽ. ക്ഷത്രിയരെ അകരോൽ നിർവഹിച്ചു. മഹിം ഭൂമി. ഇവിടെ അവതാരെ ഭഗവത് അവതാരത്തിൽ ഷോഡശമേ 16 അല്ലെ. അപ്പൊ ദശം കഴിഞ്ഞിട്ട് ഷഡ് വരുന്നതാണ് അല്ലെ. ഷഡ് ദശം അതാണ് ഏത് വരുന്നത്? ഷോഡശം അല്ലെ. ഷോഡശമേ 16-ാമത്തെ പശ്യൻ ദർശിക്കുന്നു. ബ്രഹ്മദ്രുഹ നമ്മൾ അവിടെ അങ്ങനെ ശബ്ദം കൂടെ ചേർക്കണം വിസർഗം വരുമ്പോ. ഇതാണ് ബ്രഹ്മദ്രുഹ എന്നാണ്. ബ്രാഹ്മണ കൽപ്പനകൾ അനുസരിക്കാത്ത നൃപാൻ രാജകീയ വർഗത്തെ 7 പ്രാവശ്യം അതായത് 21 പ്രാവശ്യം കൃത്വഹ നിർവഹിച്ചു. കുപിതഹ പ്രതിജ്ഞാബദ്ധമാക്കുക. നിഹ ധിക്കരിക്കൽ. ക്ഷത്രിയരെ അകരോത് എന്നാണ്. അകരോത് നിർവഹിച്ചു. മഹിം ഭൂമി. ഈ വിവർത്തനം നമുക്ക് വായിച്ചു നിർത്താം. ബ്രാഹ്മണരെ ധിക്കരിച്ച ക്ഷത്രിയ വർഗത്തിൽ കുപിതനായ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ 16-ാം അവതാരമായ ഭൃഗുപതിയായി വന്ന് ക്ഷത്രിയ വർഗത്തെ 21 പ്രാവശ്യം ഉന്മൂലനം ചെയ്തു. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇവിടെ നിർത്താം. ബാക്കി നാളെ പഠിക്കാം അല്ലെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. വൈഷ്ണവ ഭക്തവൃന്ദയ്ക്ക് ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഗൗരനിതായ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 രാമ. പ്രണാമം. പ്രണാമം മാതാജി. കൃഷ്ണ